ഹലോ ഓൺലൈൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 6ാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ 8ാമത്തെ ചാപ്റ്ററായ മൂൺ ആൻഡ് സ്റ്റാർസ്. ആകാശവും ആകാശ കാഴ്ചകളും ഒരുപാട് അത്ഭുതങ്ങളും വിസ്മയങ്ങളും നിറഞ്ഞതാണല്ലേ. എന്നും നമ്മെ വിസ്മയിക്കുന്ന ആകാശത്തെക്കുറിച്ചും അവിടുത്തെ ചെറിയ നക്ഷത്രങ്ങളെ കുറിച്ചുമൊക്കെയാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കാൻ പോകുന്നത്. വാട്ട് ഹാവ് യു ലേൺ അബൌട്ട് ദ സൺ, ദ എർത്ത് ആൻഡ് ദ മൂൺ സോ ഫാർ? ഭൂമി, സൂര്യൻ, ചന്ദ്രൻ എന്നിവയുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്? ദ എർത്ത് ഈസ് ഇൻ സ്പെറിക്കൽ ഷേപ്പ്. ഭൂമി ഗോളാകൃതിയാണ്. ദ എർത്ത് ആൻഡ് മൂൺ റിസീവ് ലൈറ്റ് ഫ്രം ദി സൺ. ഭൂമിക്കും ചന്ദ്രനും പ്രകാശം ലഭിക്കുന്ന എവിടെ നിന്നാണ്? സൂര്യനിൽ നിന്നുമാണ്. ഡേ ആൻഡ് നൈറ്റ്, രാത്രിയും പകലും. ഡസ് ലൈറ്റ് ഫാൾ എവരിവെയർ ഓൺ ദ എർത്ത് അറ്റ് ദ സെയിം ടൈം? ഭൂമിയിൽ എല്ലായിടത്തും ഒരേ സമയം പ്രകാശം പതിക്കുന്നുണ്ടോ? വാട്ട് കോസ് ഡേയ്സ് ആൻഡ് നൈറ്റ്? രാവും പകലും ഉണ്ടാവുന്നത് എങ്ങനെയാണ്? രാവും പകലും എങ്ങനെ ഉണ്ടാകുമെന്ന് അറിയാൻ ഇവിടെ ഒരു ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്. ഉപയോഗിച്ചിരിക്കുന്ന ഭൂമിയെ ഒരു ഗ്ലോബ് ആയിട്ടും നമ്മൾ എടുക്കുന്ന ലൈറ്റ് സോഴ്സിനെ സൂര്യനായിട്ടുമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു എക്സ്പെരിമെന്റ് ഗ്ലോബ് തിരിച്ചുകൊണ്ട് ഓരോ ഭാഗത്തും ലൈറ്റ് സോഴ്സ് വീഴുന്ന പോലെ. സൂര്യൻ അഭിമുഖമായ ഭാഗത്ത് എപ്പോഴും വെളിച്ചമായിരിക്കും, മറുഭാഗത്ത് ഇരുട്ടുമായിരിക്കും. ഗ്ലോബ് മെല്ലെ ഇടത്തോട്ട് തിരിക്കുമ്പോൾ എന്ത് പറ്റും? ഗ്ലോബ് തിരിക്കുമ്പോൾ ഇരുട്ടുള്ള ഭാഗം ക്രമേണ പ്രകാശവും അതുപോലെ പ്രകാശമുള്ള ഭാഗത്ത് ഇരുട്ടുമായിട്ട് മാറും. The earth spins from west to east. It is due to the earth rotation that day and night continuously appear. ഭൂമി പടിഞ്ഞാറോട്ട് നിന്നും കിഴക്കോട്ട് ഭ്രമണം ചെയ്യുന്നു. ഭൂമിയുടെ കറക്കം മൂലമാണ് രാത്രിയും പകലും മാറി മാറി വരുന്നത്. നെക്സ്റ്റ് ടോപ്പിക്, സൺറൈസ് ആൻഡ് സൺസെറ്റ്. ഉദയവും അസ്തമയവും. We see the sun rising in the east and setting in the west. The every next day the sun rise in the east again. സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുകയാണ് ചെയ്യുന്നത്. പിറ്റേന്ന് രാവിലെ പിന്നെയും കിഴക്കുദിക്കുന്നു. പടിഞ്ഞാറ് അസ്തമിക്കുന്ന സൂര്യൻ എങ്ങനെയാണ് വീണ്ടും കിഴക്കുദിക്കുന്നത്? Locate our approximate position in the globe on the area. Fix a pin in the east-west direction using sellotape. Fix a small red color bindi at the top end and a white on the middle and a green at the bottom. Imagine that you are on the white bindi. Now the bindis at the end are your east and west. What is the color bindi at the east? Then what is the color of the bindi at the east? Light the bulb and gently turn it to the left. Observe the position of the white bindi when there is sunrise and noon and sunset. On the basis of your findings, complete the following table. Due to the rotation of earth, those in the region moving from darkness to light feel sunrises, and for those going from light to the darkness experience the sunset. ഭൂമിയുടെ കറക്കം കാരണം ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് കടക്കുന്ന പ്രദേശത്തുകാർക്ക് ഉദയവും വെളിച്ചത്തിൽ നിന്നും ഇരുട്ടിലേക്ക് പ്രവേശിക്കുന്നവർക്ക് അസ്തമയവും അനുഭവപ്പെടുന്നു. ഇനി ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു ടേബിൾ പൂരിപ്പിക്കാം. ഇൻ വിച്ച് പൊസിഷൻ വിൽ ദ ചൈൽഡ് സീ ദ സൺറൈസ്? ഏത് പൊസിഷനുള്ള കുട്ടിയാണ് സൺറൈസ് കാണുന്നത്? ചൈൽഡ് അറ്റ് എ. ഇൻ വിച്ച് ഡയറക്ഷൻ ഡസ് എ സീ ദ സൺ? ദ ഈസ്റ്റ്. ഇൻ വിച്ച് പൊസിഷൻ ഡസ് ദ ചൈൽഡ് എക്സ്പീരിയൻസ് നൂൺ? അറ്റ് ബി. വെയർ ഡസ് ബി സീ ദ സൺ? എബോവ് ദ ഹെഡ്. ഇൻ വിച്ച് പൊസിഷൻ ഡസ് ദ ചൈൽഡ് സീ ദ സൺസെറ്റ്? അറ്റ് സി. In which direction does the see the sun? At west. What are the inferences you arrive at by analyzing the table? പട്ടിക വിശകലനം ചെയ്ത് എത്താവുന്ന നിഗമനങ്ങൾ എന്തെല്ലാമാണ്? Try to turn the globe from the north pole. Don't you see the people in which place experience sunrises and sunset? In fact, the sun which appears in the east in the morning, the sun above the head, and noon at the sun which set in the west in the evening remains in the same place. It is the rotation of the earth that causes day and night. ഉത്തരധ്രുവത്തിനടുത്ത് നിന്ന് ഗ്ലോബ് കറക്കി നോക്കൂ. ഭൂമി ഓരോ സ്ഥാനത്തുള്ളവർക്കും ഉദയവും അസ്തമയവും കാണപ്പെടുന്നില്ലേ? പ്രഭാതത്തിൽ കിഴക്ക് കാണുന്ന സൂര്യനും ഉച്ചയ്ക്ക് തലയ്ക്ക് മുകളിൽ സൂര്യനും വൈകിട്ട് പടിഞ്ഞാറ് അസ്തമിക്കുന്ന സൂര്യനും യഥാർത്ഥത്തിൽ ഒരേ സ്ഥാനത്ത് തന്നെയല്ലേ? ഭൂമിയുടെ ഭ്രമണമാണ് ഉദയാസ്തമയങ്ങൾക്ക് കാരണം. Let's observe the moon. ചന്ദ്രനെ നിരീക്ഷിക്കാം. Give below the position of a moon at the time of the sunset observed by Appu and 3 different days.
3 വ്യത്യസ്ത ദിവസങ്ങളെ അപ്പു സൂര്യാസ്തമയ സമയത്ത് നിരീക്ഷിച്ച ചന്ദ്രന്റെ സ്ഥാനങ്ങളാണ് ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇൻ ദെയർ എ ചേഞ്ച് ഇൻ ദ പൊസിഷൻ ഓഫ് ദി മൂൺ. ചന്ദ്രനെ കാണുന്ന സ്ഥാനത്തിന് മാറ്റം വരുന്നുണ്ടോ? ഉണ്ടല്ലേ. ഇൻ വിച്ച് ഡയറക്ഷൻ ഡസ് ദ ചേഞ്ച് ഇൻ പൊസിഷൻ ടേക്സ് പ്ലേസ്. ഏത് ദിശയിലാണ് സ്ഥാനമാറ്റം സംഭവിക്കുന്നത്? ദ വെസ്റ്റ് ഈസ്റ്റ് ഡയറക്ഷനിലാണ് ചേഞ്ച് സംഭവിക്കുന്നത്. ദ പൊസിഷൻ ഓഫ് ദി മൂൺ അപ്പിയേഴ്സ് ടു ചേഞ്ച് ബിക്കോസ് ഓഫ് ദി റെവല്യൂഷൻ ഓഫ് ദി മൂൺ around the earth. Moon complete one revolution around the earth in 27 and 1/3 days. ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്നത് കൊണ്ടാണ് ഓരോ ദിവസവും ചന്ദ്രന്റെ സ്ഥാനം മാറി മാറി കാണുന്നത്. 27 1/3 ദിവസം കൊണ്ടാണ് ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഒരു പരിക്രമണം പൂർത്തിയാക്കുന്നത്. ദ മിസ്റ്ററി ഓഫ് മൂൺ ക്രസന്റ്. അമ്പിളിക്കലയുടെ പൊരുൾ. Did you notice any other features when you observe the moon? Did you see the shape of the moon also changes also with it changes the position in each day? Sometimes we see it in the shape of the crescent and sometimes as full circle. Try out the following activity. അപ്പൊ ചന്ദ്രനെ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ചന്ദ്രൻ ഓരോ ദിവസവും എന്താ ഓരോ ഷേപ്പുകളാണ് അല്ലേ. അപ്പം അത് നമുക്കൊരു എക്സ്പെരിമെന്റ് വഴി ചെയ്ത് നോക്കാം. അതിന് ചിരിക്കുന്ന മുഖമുള്ള മഞ്ഞ പതുകൾ, അതായത് നമ്മുടെ സ്മൈലി ബോളുകൾ 5 വേണം. പിന്നെ 5 സ്പടിക ഗ്ലാസ്, 5 സ്റ്റൂള്, എമർജൻസി ലാമ്പ് ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു പരീക്ഷണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു എക്സ്പെരിമെന്റും ചന്ദ്രൻ ഓരോ ദിവസവും റൊട്ടേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ദ ഡിഫറൻസ് ഇൻ വിസിബിലിറ്റി ഓഫ് ദി ലൈറ്റൻ ആൻഡ് ഡാർക്ക് ഏരിയാസ് ഓഫ് ദി മൂൺ വെൻ ഒബ്സർവ്ഡ് ഫ്രം ദി എർത്ത് ഈസ് ദ റീസൺ ഓഫ് waxing and waning of the moon. From the new moon day to the full moon day, the lighted portion of the moon become more visible. This is called a waxing. From the full moon day to the new moon day, there is decrease in the visibility of the lighted area of the moon from the earth. This is called a waning. പരിക്രമണ പാതയിൽ ചന്ദ്രന്റെ പ്രകാശിത ഭാഗവും നിഴലു ഭാഗവും ഭൂമിയിൽ നിന്നും കാണുന്നതിന്റെ വ്യത്യാസങ്ങൾ മൂലമാണ് വൃദ്ധിക്ഷയങ്ങൾ ഉണ്ടാവുന്നത്. അമാവാസിയിൽ നിന്നും പൗർണമിയിലേക്ക് വരുമ്പോൾ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം കൂടുതലായി കാണുന്നതാണ് വൃദ്ധി. പൗർണമിയിൽ നിന്നും അമാവാസിയിലേക്ക് വരുമ്പോൾ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കുറഞ്ഞു വരുന്നതാണ് ക്ഷയം. ഹാഫ് മൂൺ, അർദ്ധചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഹാഫ് മൂൺ ഓഫ് ലൈറ്റഡ് ഏരിയ ഓഫ് ദ മൂൺ ഇൻ സീൻ. ചന്ദ്രനിൽ പ്രകാശം പതിക്കുന്ന ഭാഗത്തിന്റെ പകുതി ദൃശ്യമാവുന്നു. ദെൻ ഫുൾ മൂൺ ഡേ, അതാണ് പൗർണമി. ദ ഹോൾ ഓഫ് ദ ലൈറ്റഡ് പോർഷൻ ഓഫ് ദ മൂൺ ഫേസസ് ദ എർത്ത്. ചന്ദ്രനിൽ പ്രകാശം പതിക്കുന്ന ഭാഗം മുഴുവൻ ഭൂമിക്ക് അഭിമുഖമായി വരുന്നു. സിൻസ് ദ ഡാർക്ക് ഏരിയ ഓഫ് ദ മൂൺ ഫേസസ് ദ എർത്ത്, ദ മൂൺ കാനോട്ട് ബി സീൻ. ന്യൂ മൂൺ ഡേ, അതാണ് അമാവാസി. ചന്ദ്രന്റെ ഇരുണ്ട ഭാഗവും ഭൂമിക്ക് അഭിമുഖമായി വരുന്നതിൽ ചന്ദ്രൻ കാണാൻ കഴിയുന്നില്ല, അതാണ് അമാവാസി. ദ പെക്യുലാരിറ്റി ഓഫ് ലൂണാർ റൊട്ടേഷൻ. ചന്ദ്രന്റെ ഭ്രമണ സവിശേഷതകൾ. അപ്പൊ ചന്ദ്രൻ സ്വന്തമായി റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ പഠിച്ചല്ലേ. ദ മൂൺ complete a revolution around the earth in 27 and 1/3 days. It takes the same time to complete one rotation as well. That is why only one phase of moon appears in the direction of earth always. ചന്ദ്രൻ 27 1/3 ദിവസം എടുത്ത് ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യുന്നത്. അതേ സമയം എടുത്താണ് ഒരു തവണ ഭ്രമണവും പൂർത്തിയാക്കുന്നത്. അതുകൊണ്ടാണ് ചന്ദ്രന്റെ ഒരു മുഖം മാത്രം എപ്പോഴും ഭൂമിക്ക് അഭിമുഖമായി വരുന്നത്. സെലസ്റ്റിയൽ ഫ്രണ്ട്സ്, മാനത്തെ ചെങ്ങാതിമാർ. ഡു യു സീ ഓൺലി ദ മൂൺ ഇൻ ദ സ്കൈ അറ്റ് നൈറ്റ്? വാട്ട് ആർ ദി അതർ തിങ്സ് യു സീ? രാത്രി മാനത്ത് നോക്കുമ്പോൾ ചന്ദ്രൻ മാത്രമാണോ കാണുന്നത്? മറ്റെന്തെല്ലാം കാണാൻ കഴിയും? സ്റ്റാർസിനെ കാണാൻ സാധിക്കുമല്ലേ. ഷേപ്പ് ഓഫ് സ്റ്റാർസ്, നക്ഷത്രങ്ങളുടെ ആകൃതി. സ്റ്റാർസ് ആർ ദ സെൽഫ് ലൂമിനസ് സെലസ്റ്റിയൽ ബോഡീസ്. They rays of light from the stars undergo continuous change in the direction while traveling through various layers in the atmosphere. This is why stars appear to twinkle. സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങളിൽ നിന്നും നേർരേഖയിൽ വരുന്ന പ്രകാശം അന്തരീക്ഷത്തിന്റെ വിവിധ പാളികളിലൂടെ കടന്നു വരുമ്പോൾ നിരന്തരമായി ദിശമാറ്റത്തിന് വിധേയമാകുന്നു. അതുകൊണ്ടാണ് നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നുന്നത്. സൈസ് ഓഫ് സ്റ്റാർ. സ്റ്റാർ ഈസ് ദ നിയറസ്റ്റ് ടു ദി എർത്ത്. That is sun. How big does the sun appears to us? Is the sun bigger than the earth? Analyze the following. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് സൂര്യൻ എന്ന് പറയുമ്പോൾ എന്താ, സണ്ണിനേക്കാൾ ഒരുപാട് മടങ്ങ് വലിയൊരു നക്ഷത്രമാണ്.
The sun is the star that can hold about 12 lakh earth with it. 12 ലക്ഷം ഭൂമികളെ ഉൾക്കൊള്ളാൻ വലിപ്പമുള്ള നക്ഷത്രമാണ് സൂര്യൻ. ഇവിടെ തിരുവാതിര നക്ഷത്രത്തിന്റെയും സണ്ണിന്റെയും ഒരു ഫിഗർ കൊടുത്തിട്ടുണ്ട്. ഇത് തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്ന സണ്ണിനെക്കാൾ വളരെയധികം വലിപ്പമുള്ളതാണ്. ഇത്രയും വലിപ്പമുള്ള നക്ഷത്രങ്ങളെയാണ് നമ്മൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ വളരെ ചെറിയ പൊട്ടുകൾ പോലെ കാണുന്നത്. If some make a call from America, we can listen it to a same time. That's to the existing modern technology. A part of the sun, Alpha Centauri, is a stand closer to the Earth. But if you make a telephone call from Alpha Centauri, which is sun's nearest star, it will be make more than 4 years for the sound to reach the Earth. അമേരിക്കയിൽ നിന്നും ഒരാൾ ഫോൺ ചെയ്താൽ ഇന്നത്തെ സംവിധാനം ഉപയോഗിച്ച് നമുക്ക് അതേ സെക്കൻഡിൽ കേൾക്കാനും എന്നാൽ കാണുന്ന നക്ഷത്രങ്ങളെ സൂര്യൻ കഴിഞ്ഞാൽ ഏറ്റവും അടുത്തുള്ളത് ഏതാണ്? ആൽഫ സെഞ്ചുറി എന്ന നക്ഷത്രമാണ്. ഇതിലൂടെ ഒരു ഫോൺ ചെയ്താൽ ആ ശബ്ദം ഭൂമിയിലെത്താൻ 4 വർഷത്തിലധികം വേണ്ടിവരും. ദ പിക്ചർ ബുക്ക് ഇൻ ദ സ്കൈ, മാനത്തെ ചിത്രപുസ്തകം. This is the picture on the gate when the 7 star which appears moderately bright in the northern part of the sky are joined. The Western give the name Big Dipper, meaning big spoon. We in India all the Sapta Rishis. The term northern sky in the evening in the summer season in the month of December and January they are seen in the midnight. ആകാശത്ത് വടക്ക് ഭാഗത്ത് കാണുന്ന സാമാന്യ തിളക്കമുള്ള 7 നക്ഷത്രങ്ങളെ ചേർത്ത് വരച്ചാൽ ലഭിക്കുന്ന ചിത്രമാണ് ഈ കൊടുത്തിരിക്കുന്നത്. പാശ്ചാത്യർ ഈ നക്ഷത്രക്കൂട്ടങ്ങളെ വലിയ തവി എന്നർത്ഥം വരുന്ന ബിഗ് ഡിപ്പർ എന്ന് പേര് നൽകി. നാം ഭാരതീയര് ഇവരെ എന്ത് വിളിച്ചു? സപ്ത ഋഷികൾ എന്നും വിളിക്കും. വേനൽക്കാലത്ത് ഇവയെ സന്ധ്യയ്ക്ക് വടക്കൻ ആകാശത്ത് കാണാം. ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഇവയെ അർദ്ധരാത്രിയോടെ കാണാം. You are now familiar with the Saptarishis. Similarly, constellations are the group of stars imagined into the shape by joining them together using lines. സപ്തഋഷികളെ പരിചയപ്പെട്ടല്ലോ. ഇതുപോലെ ആകാശത്തെ നക്ഷത്രങ്ങളെ ചേർത്ത് വെച്ച് സങ്കല്പിക്കാവുന്ന രൂപങ്ങളാണ് നക്ഷത്ര ഗണങ്ങൾ. നെക്സ്റ്റ് കൊടുത്തിരിക്കുന്ന ഓറിയോൺ, അതായത് വേട്ടക്കാരൻ. നമ്മൾ വാനനിരീക്ഷണം ചെയ്യുന്നവർ കണ്ടുപിടിച്ച ഒരു സാങ്കല്പികമായിട്ടുള്ള ഒരു രൂപത്തിലുള്ളതാണ് വേട്ടക്കാരൻ എന്ന ഓറിയോൺ. This is used by people in the past to assert the direction while traveling in this and sea. The line joining the head and the sword of the hunter reaches the polar star. This is the constellation can be seen after the dusk in the month of January. And Tiruvadira is a star in red color in the Orion right shoulder. പണ്ട് ഭൂമിയിലൂടെയും കടലിലൂടെയും സഞ്ചരിച്ചിരുന്ന ആളുകൾ ദിശ അറിയാൻ ഉപയോഗിച്ചിരുന്ന ഒരു നക്ഷത്ര ഗണമാണിത്. വേട്ടക്കാരന്റെ വാളും തലയും ചേർത്ത് വരയ്ക്കുന്ന രേഖ ചെന്നെത്തുന്ന ധ്രുവ നക്ഷത്രത്തിലാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ സന്ധ്യയ്ക്ക് ശേഷം തലയ്ക്ക് മുകളിൽ കാണാം. ഇതിലെ വലതു ചുമലിന്റെ സ്ഥാനത്ത് ചുവന്ന നക്ഷത്രമാണ് തിരുവാതിര. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ മാസങ്ങളിൽ സന്ധ്യാസമയത്ത് വടക്കൻ ആകാശത്ത് കശ്യപിയെ കാണാം. നെക്സ്റ്റ് സ്റ്റാർ മാപ്പ്, നക്ഷത്ര മാപ്പ്. അപ്പൊ ആകാശത്ത് ഒരുപാട് നക്ഷത്ര ഗണങ്ങളും ഉണ്ട് എന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ എന്താണ്, ഓരോ നക്ഷത്രങ്ങളെയും തിരിച്ചറിയാൻ വേണ്ടി നമുക്ക് നക്ഷത്ര മാപ്പ് ഉപയോഗിക്കാം. ഇത് ദിശയനുസരിച്ച് തലയ്ക്ക് മുകളിൽ കമഴ്ത്തി പിടിച്ചാണ് നോക്കേണ്ടത്. വടക്കു ദിശ വടക്കോട്ട് വരത്തക്ക വിധം തലയ്ക്ക് മുകളിൽ കമഴ്ത്തി പിടിക്കുമ്പോൾ കിഴക്ക് പടിഞ്ഞാറ് ദിശകൾ ശരിയായി കിട്ടും. ഡിസംബർ മുതൽ മാർച്ച് വരെ മാസങ്ങളിലുള്ള സന്ധ്യാകാശം നിരീക്ഷിക്കാൻ ഈ മാപ്പ് നിങ്ങളെ സഹായിക്കും. ഈ ചാപ്റ്റർ തീർന്നിരിക്കുകയാണ്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.